Krishna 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 Hare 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 Krishna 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 Hare Ram Hare Ram Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. He Krishna Karuna Sindho Dinabandho Jagatpate Gopesha Gopika Kanta Radha Kanta Namostute Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhanusude Devi Pranamami Haripriye. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaur Bhaktavrind. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. നമ്മള് മൂന്നാമത്തെ ശ്ലോകം വരെ നമ്മള് കണ്ടു. ഇന്ന് നമ്മൾ 4ഉം 5ഉം 6ഉം ശ്ലോകങ്ങളാണ് നോക്കുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ സെഷനില് 3 ശ്ലോകങ്ങളാണ് വന്നിട്ടുള്ളത്. അതില് ഭക്തർക്കിടയിൽ 6 സ്നേഹ കൈമാറ്റങ്ങള്, ഭക്തരോട് ശരിയായ മനോഭാവം വളർത്തിയെടുക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടാമത്തെ സെഷനിൽ നമ്മൾ എന്തൊക്കെ കണ്ടു? 2, 3 ശ്ലോകങ്ങളില് ഭക്തി സേവനത്തിന് അനുകൂലവും 6 പ്രതികൂലവുമായ പ്രവർത്തനങ്ങൾ അത് മനസ്സിലാക്കി. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ തത്വങ്ങളുടെ വ്യക്തിപരമായ പ്രയോഗം എങ്ങനെയാണെന്ന് കണ്ടു. പ്രഭാഷണ ദൗത്യത്തിൽ ഈ തത്വങ്ങൾ പ്രയോഗിക്കുന്നതിൽ ശ്രീല പ്രഭുപാദരുടെ മാനസികാവസ്ഥയും ദൗത്യവും എന്താണെന്ന് കണ്ടു. ഇനി നമ്മൾ ഇന്നത്തെ സെഷനിൽ ഒരു ഭക്തനും മറ്റൊരാളും പങ്കിടുന്ന സ്നേഹത്തിന്റെ 6 ലക്ഷണങ്ങൾ മനസ്സിലാക്കുകയാണ്. ഷഡ്വിധം പ്രീതി ലക്ഷണം. ശ്രീ ഉപദേശാമൃതം 4ാം ശ്ലോകത്തിലെ സംസ്കൃത പദങ്ങളെ പരാമർശിച്ച് പ്രായോഗിക പ്രയോഗം ബാധകമാക്കുന്നതിനുള്ള പ്രായോഗിക മാർഗങ്ങൾ പട്ടികപ്പെടുത്തുക. ഷഡ്വിധം പ്രീതി ലക്ഷണം. ഇസ്കോണിൽ മുഴുവൻ സമയ സഭാ അംഗത്വം. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എല്ലാവരുടെയും സംഭാവനകൾ പ്രയോജനപ്പെടുത്തുന്നതിനാവശ്യമായ യോഗ്യതയെ കുറിച്ച് പ്രതിജ്ഞാ തത്വവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുക. തന്റെ വരുമാനത്തിന്റെ 50% ഭഗവാന്റെയും അവിടുത്തെ ഭക്തരുടെയും സേവനത്തിനായി ചെലവഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ ഭക്തർക്കും ദദാതി തത്വം പ്രയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യും. പ്രഭാഷണത്തിന് നിത്യസിദ്ധ കൃഷ്ണപ്രേമം എന്ന ശ്ലോകത്തിന്റെ പ്രസക്തി അത് മധ്യ ലീലയില് ചൈതന്യ ചരിതാമൃതത്തില്. മാനസിക അവസ്ഥയും ദൗത്യവും. ഭക്തർ തമ്മിലുള്ള ഈ 6 തരം സ്നേഹ കൈമാറ്റങ്ങൾ ഇസ്കോൺ എങ്ങനെയാണ് സുഗമമാക്കുന്നത് എന്ന് നമുക്ക് കാണാം. ഈ 4ാമത്തെ ശ്ലോകത്തിലേക്ക് വന്നു. ദദാതി പ്രതിഗൃഹ്ണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. ഒന്ന് ചൊല്ലൂ, ആരെങ്കിലും ഒന്ന് ചൊല്ലൂ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലട്ടെ മാതാജി? ചൊല്ലൂ. ദദാതി പ്രതിഗൃഹ്ണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. പരിഭാഷ വായിക്കട്ടെ മാതാജി? വായിക്കോ. മറ്റുള്ളവർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവം അറിയിക്കുക, തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവം ചോദിച്ചു മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക
എന്നീ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണമാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നല്ലൊരു ശ്ലോകാണ് ഇത് അല്ലെ. അപ്പൊ 6 കാര്യങ്ങളാണ് നമ്മള് ഈ ഭക്തിക്ക് പ്രീതികരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പറയണത്. അതിൽ 6 കാര്യങ്ങളാണ് ഇവിടെ പറയണത്. ഭക്തരുമായിട്ട് നമ്മൾ സംഘം ചെയ്യണം എന്ന് നമുക്കറിയാം അല്ലെ. ജൈസ സംഘ് വേസ രംഗ് എന്നാ പറയാ. അപ്പൊ നല്ല സംഘത്തിൽ വന്നിട്ട് മോശമായിട്ടുള്ള സംഘമൊക്കെ നമ്മൾ ഉപേക്ഷിച്ചു കളയാം. ഇപ്പൊ ഈ ശ്ലോകം പറയണത് പ്രീതിയുടെ 6 ലക്ഷണങ്ങളാണ്. ഭൗതിക ജീവിതത്തിലും നമ്മൾക്ക് ഈ 6 കാര്യങ്ങളൊക്കെ വേണം തന്നെ. ഇപ്പൊ പ്രഭുപാദ് ഇപ്പൊ ആദ്യമായിട്ട് ഒരാളെ കാണുമ്പോൾ എന്താ ചെയ്യാ? നമ്മുടെ ആത്മീയ ആചാര്യൻ ചെയ്യാറെന്താ? വരൂ, ഒരുമിച്ച് നമുക്ക് പ്രസാദം കഴിക്കാം എന്ന് പറയും. അങ്ങനെ ഒരു വ്യക്തിയെ ഭക്തന്റെ സംഘത്തില് കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പോ ഈ 6 കാര്യങ്ങൾ തന്നെയാണ് സാധു സംഘം എന്ന് പറയണതും. ആദ്യമായിട്ട് പ്രഭുപാദ് അമേരിക്കയിൽ ചെന്ന വേളയില് ഈ 6 കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഭക്തരെ സമ്പാദിച്ചത്. അപ്പൊ അവർക്കൊക്കെ ഇങ്ങനെ തോന്നാണ്, ഈ സ്വാമി വളരെ നല്ലതാണ് എന്ന് എല്ലാവർക്കും ഇങ്ങനെ തോന്നാണ്. അവര് ധനം, ഭൂമി എല്ലാം ദാനമായിട്ട് നൽകുകയുണ്ടായി. ഭക്തര് വന്നിട്ട് സേവ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പ്രസാദം കഴിക്കും അവിടുന്ന്, അങ്ങനെ ദാനം നൽകും. അങ്ങനെയാണ് നമ്മുടെ ഇസ്കോൺ എന്നുള്ളത് അങ്ങനെ വലുതായി വന്നത്. അപ്പൊ സംഘം കൊണ്ടാണ് നമുക്ക് ആഗ്രഹം ഉണ്ടാവുക. ആരുടെ സംഘം? ദുസ്സംഘം കൊണ്ടാണെങ്കിൽ ആ രീതിയിൽ ആഗ്രഹം വരും. എന്നാൽ സത്സംഗം കൊണ്ടാണെങ്കിൽ നമുക്ക് ഭക്തിയിൽ ഉയരാനുള്ള ആഗ്രഹം വരും. എനിക്ക് ഭക്തനാവണം എന്ന് തോന്നും അല്ലെ. സംഘാത് സംജായതേ കാമ എന്നാണ്. ഇപ്പൊ ഒരു പരസ്യം കാണുകയാണ് എന്ന് വിചാരിക്കുക, നമുക്കും തോന്നൂല്ലേ, ഓ അതൊക്കെ എനിക്കും വേണം, ഇത്ര നല്ലതല്ലേ, അങ്ങനെ തോന്നും. ഇപ്പൊ കൃഷ്ണാവബോധത്തില് സത്സംഗാണ് ഏറ്റവും പ്രായോഗികമായിട്ട് ചെയ്യാവുന്ന കാര്യം എന്നാണ് നമ്മള് പഠിച്ചിട്ടുണ്ട്. ഹസ്തസ്യ ഭൂഷണം ദാനം, സത്യം കണ്ഠസ്യ ഭൂഷണം, ശ്രോത്രസ്യ ഭൂഷണം ശാസ്ത്രം, ഭൂഷണേക്കും പ്രയോജനം. അന്യഭൂഷണങ്ങളെ കൊണ്ട് എന്താ പ്രയോജനം അല്ലെ? കണ്ഠത്തിന്റെ ഭൂഷണം എന്താ? വലിയ ഡയമണ്ട് നെക്ലസ് ആണോ? അല്ല, സത്യം പറയുക എന്നുള്ളതാ. കയ്യിലോ കുറെ വളകളും വാച്ചൊക്കെ കെട്ടിയാ മതിയോ? ഇല്ല. ഹസ്തസ്യ ഭൂഷണം ദാനമാണ്. പിന്നെയോ കാതിന്റെയോ ശ്രോത്രസ്യ ഭൂഷണം ശാസ്ത്രം എന്നാണ്. ഭൂഷണയ്ക്കും പ്രയോജനം. അന്യ ആഭൂഷണങ്ങളെ കൊണ്ടൊക്കെ എന്താ പ്രയോജനം എന്നാണ്. ഇപ്പോ ഭക്തന്മാർക്ക് ദാനം ചെയ്യുക, പ്രതിഫലമായി ഭക്തന്മാർ നൽകുന്ന എന്തും സന്തോഷപൂർവ്വം സ്വീകരിക്കുക, ഭക്തന്മാരോട് തന്റെ മനസ്സ് തുറന്നു കാണിക്കുക, ഭഗവാനെ ഏകാന്തമായി സേവിക്കേണ്ടത് എങ്ങനെയെന്ന് ഭക്തന്മാരിൽ നിന്ന് തന്നെ ചോദിച്ചു മനസ്സിലാക്കുക, ഭക്തന്മാർ തരുന്ന പ്രസാദത്തെ മാനിച്ച് സ്വീകരിക്കുക, ഭക്തന്മാരെ പ്രസാദം നൽകി ആദരിക്കുക. അങ്ങനെ 6 കാര്യങ്ങളാണ് പ്രീതിയുടെ ലക്ഷണങ്ങളായിട്ട് ശ്രീലരൂപ ഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഭഗവത് സേവനമാണ് നമ്മുടെ ധർമ്മം അല്ലെ. മനുഷ്യജന്മം ഈ മൃഗത്തിനെ പോലെ ആഹാരം, നിദ്ര, ഭയം, മൈഥുനം മാത്രമാക്കി ജീവിക്കാനുള്ളതല്ല. അപ്പോ അനുഭവസ്ഥനായ ഭക്തനാണ് എല്ലാം വിവരിച്ചു തരുന്നത്. അപ്പൊ അനുഭവം കുറഞ്ഞ ഭക്തൻ അത് കേട്ട് മനസ്സിലാക്കുന്നു. ഗുഹ്യം ആഖ്യാതി പൃച്ഛതി എന്ന വാക്ക് അങ്ങനെയാ പറയണേ. ഇപ്പോ പ്രസാദം, വിശുദ്ധ ഭക്തന്മാരെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചിട്ട് പ്രസാദം നൽകുക, മറ്റെല്ലാ വിധത്തിലും അവരെ പ്രീതിപ്പെടുത്തുക. ഭുങ്ക്തേ ഭോജയതേ ചൈവ എന്നാണ്. ഈ ശ്ലോകത്തിൽ ശ്രീലരൂപ ഗോസ്വാമി മറ്റു ഭക്തരുടെ സഹവാസത്തിൽ ഭക്തി പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്താമെന്ന് വിശദീകരിക്കുന്നു. 6 തരം പ്രവർത്തനങ്ങളുണ്ട്. ഭക്തർക്ക് ദാനധർമ്മം നൽകുക, പകരമായി ഭക്തനിൽ നിന്ന് അവർ വാഗ്ദാനം ചെയ്യുന്നത് എന്തും സ്വീകരിക്കുക, ഭക്തർക്കായി മനസ്സ് തുറക്കുന്നു, ഭഗവാന്റെ രഹസ്യ സേവനത്തെക്കുറിച്ച് അവരിൽ നിന്ന് അന്വേഷിക്കുന്നു, ഭക്തർ നൽകുന്ന പ്രസാദം അഥവാ ആത്മീയ ഭക്ഷണത്തെ ബഹുമാനിക്കുക, ഭക്തർക്ക് പ്രസാദം നൽകുക. ദദാതി, ദാനധർമ്മങ്ങൾ നൽകല്. ദദാതി തത്വം അനുസരിച്ച് ഒരു ഉന്നത ഭക്തൻ തന്റെ വരുമാനത്തിന്റെ 50%
ഭഗവാന്റെയും അവിടുത്തെ ഭക്തരുടെയും സേവനത്തിനായി ചെലവഴിക്കണം. നമുക്കറിയാം ശ്രീലരൂപ ഗോസ്വാമി തന്റെ ജീവിതത്തില് അങ്ങനെ ഒരു മാതൃകയാണ് കാണിച്ചത്. അദ്ദേഹം വിരമിക്കല് അല്ലെ നവാബിന്റെ മന്ത്രിസഭയിൽ നിന്ന് വിരമിച്ചപ്പോള് അദ്ദേഹത്തിന് 2 ബോട്ട് നിറയെ സ്വർണ്ണ നാണയങ്ങൾ കിട്ടിയതൊക്കെ നമുക്കറിയാം. അതിന്റെ 50% കൃഷ്ണന്റെ സേവനത്തിനും 25% ബന്ധുക്കൾക്കും വീതിച്ചു. 25% വ്യക്തിപരമായ അത്യാഹിതങ്ങൾക്ക് മാറ്റിവെച്ചു. ഈ മാതൃക എല്ലാ ഭക്തജനങ്ങളും പിന്തുടരേണ്ടതാണ്. ഒരാളുടെ വരുമാനം എന്തു തന്നെയായാലും 50% കൃഷ്ണനും അവിടുത്തെ ഭക്തർക്കും വേണ്ടി ചെലവഴിക്കണം. ഇത് ദദാതിയുടെ ആവശ്യങ്ങൾ നിറവേറ്റും. അപ്പൊ ദദാതി തീർച്ചയായും നമുക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രവർത്തനങ്ങൾ അനുകരിക്കാൻ കഴിയില്ല. പക്ഷെ നാം അദ്ദേഹത്തിന്റെ കാൽപ്പാടുകൾ പിന്തുടരണം. കടുവ, പാമ്പ്, പൂച്ച, നായ് തുടങ്ങിയ താഴ്ന്ന മൃഗങ്ങളെ വശീകരിക്കാനോ നൃത്തം ചെയ്യാൻ വശീകരിക്കാനോ ഞങ്ങൾ ശക്തരല്ല. അല്ലെ ജാരിഖണ്ഡ് വനത്തിലെ പ്രഭുപാദല്ല ചൈതന്യ മഹാപ്രഭു നാമജപ സങ്കീർത്തനം നടത്തിക്കൊണ്ടിരുന്നപ്പോഴ് എല്ലാ വൈരം മറന്നിട്ട് എല്ലാ തരം മൃഗങ്ങളും ഒന്നിച്ച് നൃത്തം ചെയ്യാൻ തുടങ്ങി എന്നുള്ളത് നമുക്കറിയാം അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ വിശുദ്ധ നാമങ്ങൾ ജപിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള നിരവധി ആളുകളെ യഥാർത്ഥത്തിൽ കൃഷ്ണാവബോധത്തിലേക്ക് മാറ്റാൻ നമുക്ക് കഴിയും. ഭഗവാന്റെ വിശുദ്ധ നാമം സംഭാവന ചെയ്യുകയോ വിതരണം ചെയ്യുകയോ ചെയ്യുന്നത് ദാനധർമ്മം ദദാതി എന്നുള്ള തത്വം സംഭാവന ചെയ്യുന്നതിനോ നൽകുന്നതിനോ ഉള്ള ഉദാത്തമായ ഉദാഹരണമാണ്. ഇപ്പൊ അന്നദാനം ഒക്കെ ഉണ്ട് അല്ലെ. അതിലെ ജ്ഞാനദാനം അല്ലെങ്കിൽ ഹരിനാമദാനം അതൊക്കെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദാനങ്ങള്. ഇപ്പൊ ഭക്തിയിൽ വന്നതുകൊണ്ട് ഇപ്പോ ഒരാള് ലൗകിക ബന്ധങ്ങളൊന്നും ഉപേക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലെ. നമുക്ക് എല്ലാം ഗൃഹസ്ഥരായിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും. കൂടുതൽ പേരും ഭഗവാനെ കുറിച്ച് കേൾക്കണില്ല ഇന്നത്തെ കാലത്ത്. കേൾക്കുന്ന മാത്രയിൽ നമുക്ക് ഭക്തി ഉണരും. കാരണം എല്ലാവരുടെയും ഉള്ളില് ഈ കൃഷ്ണപ്രേമമുണ്ട്. അതൊന്ന് പ്രബലമായി കിട്ടേ വേണ്ടൂ. കൃഷ്ണനാമം, കൃഷ്ണകഥ, കൃഷ്ണപ്രസാദം ഇതൊക്കെയാണ് അമേരിക്കയിലെ ശ്രീല പ്രഭുപാദ് ചെന്ന വേളയിലും ആദ്യം ചെയ്തത് ഇതൊക്കെയാണ്. അങ്ങനെയാണ് ഭക്തജനങ്ങള് ധാരാളം ഉണ്ടായത് അല്ലെ. ആത്മാവിന്റെ സ്വഭാവം എന്ന് പറയണത് ഭക്തി തന്നെയാണ്, കൃഷ്ണപ്രേമമാണ്. ആ മറന്നു കിടന്ന ഈ ഭക്തിയെ പ്രഭാവിതമാക്കാണ് നമ്മളിപ്പോ ചെയ്യേണ്ടത്. ശ്രവണത്തിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ചിട്ട് കേട്ടിട്ട് ഹൃദയശുദ്ധി വന്നിട്ട് അങ്ങനെ ഭക്തി ജാഗ്രതാവണം നമ്മളുടെ എന്നാണ്. ഹരേ കൃഷ്ണ. ഇന്ന് കുറച്ചു പേരെ വന്നിട്ടുള്ളൂ അല്ലേ. നമ്മുടെ അഡ്മിൻ പോലും വന്നില്ലേ ഇന്ന്. കുറച്ചു പേര്. ഓ അതിന്റെ പ്രോഗ്രാം കാണുകയാണ് അല്ലേ. പ്രോഗ്രാമിന് പോയിട്ടുണ്ടാവും കുറെ പേരൊക്കെ. ഞാനും പോയിരുന്നു. പക്ഷെ ഞങ്ങള് കുറച്ചു നേരം വിളിച്ചിങ്ങോട്ട് പോന്നു. ആ ഹരേ കൃഷ്ണ. അപ്പൊ പ്രതിഗൃഹണാദി പകരമായിട്ട് സ്വീകരിക്കുക, തിരിച്ചും നമ്മൾ സ്വീകരിക്കുക. ഗുഹ്യമാഖ്യാതി പൃച്ഛതി രഹസ്യ സ്വഭാവത്തോടെ അന്വേഷിക്കുക. ഒരു ഭക്തൻ പരമപുരുഷനായ ഭഗവാനെ അർപ്പിക്കുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടമായ പ്രസാദം വിതരണം ചെയ്യുമ്പോൾ നമ്മുടെ ഭക്തി നിർഭരമായ സേവന മനോഭാവം നിലനിർത്തുന്നതിന് ശുദ്ധമായ ഭക്തരിലൂടെ ലഭിച്ച ഭഗവാന്റെ കൃപയായി നാം ഈ പ്രസാദത്തെ സ്വീകരിക്കണം. ശുദ്ധമായ ഭക്തരെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവർക്ക് പ്രസാദം നൽകുകയും എല്ലാവിധത്തിലും അവരെ പ്രീതിപ്പെടുത്താൻ തയ്യാറാവുകയും വേണം. ഇതിനെ ഭുങ്ക്തേ ഭോജയതേ ചൈവ എന്ന് പറയുന്നു. മായാവാദികളുടെ കൂട്ടായ്മയിൽ നിന്ന് സ്വയം പരിരക്ഷിക്കുക. മായാവാദികൾക്കും നിരീശ്വരവാദികൾക്കും ഒന്നും നൽകുന്നതിൽ നിന്നും സ്വീകരിക്കുന്നതിൽ നിന്നും നാം വിട്ടു നിൽക്കണം അല്ലെ. ഭക്തരുമായിട്ടാണ് ഈ പ്രീതി ലക്ഷണങ്ങളൊക്കെ കൈമാറ്റം ചെയ്യേണ്ടത്, അതല്ലാതെ അഭക്തരുമായിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. ഈ ശ്രീ ചൈതന്യ മഹാപ്രഭു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിഷൈര അന്നഖൈലെ ദുഷ്ടഹയമന. ലൗകികരായ ആളുകൾ തയ്യാറാക്കുന്ന ഭക്ഷണം കഴിക്കുന്നതിലൂടെ ഒരുവന്റെ മനസ്സ് ദുഷ്ടമായി തീരുന്നു. ഒരാൾ വളരെ പുരോഗമിച്ചിട്ടില്ലെങ്കിൽ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എല്ലാവരുടെയും സംഭാവനകൾ പ്രയോജനപ്പെടുത്താൻ അയാൾക്ക് കഴിയില്ല.
അതിനാൽ തത്വത്തിൽ മായാവാദികളിൽ നിന്നോ നിരീശ്വരവാദികളിൽ നിന്നോ ദാനം സ്വീകരിക്കരുത്. തീർച്ചയായും ഭൗതിക ഇന്ദ്രിയ സംതൃപ്തിക്ക് അമിതമായി ആസക്തരായ സാധാരണ മനുഷ്യരുമായി പോലും സഹവസിക്കുന്നത് ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തരെ വിലക്കിയിട്ടുണ്ട്. പ്രഭുപാദ് എന്താ പറയണേ? ജീവിതം അംഗങ്ങൾക്ക് കൃഷ്ണാവബോധമുള്ള സമൂഹത്തിന്റെ ജീവിതം അംഗങ്ങൾക്കിടയിലുള്ള ഈ 6 തരം സ്നേഹാദരങ്ങളാൽ പരിപോഷിക്കപ്പെടുന്നു. അതിനാൽ ഇസ്കോൺ ഭക്തരുമായി സഹവസിക്കാൻ ആളുകൾക്ക് അവസരം നൽകണം. കാരണം മുകളിൽ സൂചിപ്പിച്ച 6 വഴികളിലൂടെ ഒരു സാധാരണ മനുഷ്യന് തന്റെ നിഷ്ക്രിയ കൃഷ്ണാവബോധം പൂർണ്ണമായി പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കും. ഗ്രൂപ്പ് ഡിസ്കഷൻ. സ്നേഹ കൈമാറ്റങ്ങളുടെ ഈ 6 ലക്ഷണങ്ങൾ ഇസ്കോണിനുള്ളിൽ പ്രയോഗിക്കാൻ കഴിയുന്ന വേദികളും സാഹചര്യങ്ങളും ചർച്ച ചെയ്യുക. എങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പറ്റുക? അപ്പോ നമ്മൾ ആരൊക്കെയാണ് ഓഗസ്റ്റില് ടെമ്പിളിൽ പോണത്? പോണില്ലേ നിങ്ങളെല്ലാം? കൃഷ്ണ ഞങ്ങള് ബുക്ക് ചെയ്തിട്ടുണ്ട് മാതാജി. ആ, ദൂരെയുള്ളവർക്ക് പിന്നെ വരാൻ പറ്റുണ്ടാവില്ല അല്ലെ? ഗൾഫിലൊക്കെ ഉള്ളവര്. അതെ മാതാജി, ഞങ്ങൾ മസ്കറിലാണ്, ഇപ്പൊ നാട്ടിലുണ്ട്, ലീവ് ആ, വന്നിരിക്കണം. ഓഗസ്റ്റില് വരുന്ന പോണുണ്ടോ ടെമ്പിളില്? ഇല്ലില്ല മാതാജി, പിള്ളേർക്ക് ആ സമയത്തൊക്കെ പരീക്ഷയാണ്. മാതാജി അറ്റൻഡൻസ് ലിങ്ക് പ്രശ്നം വേറെ പോലെ എന്താ അങ്ങനെ എങ്ങനെയാ അത് ചെയ്യണ്ടേ? വേറെ പോലെ ഏതാ അറ്റൻഡൻസ് ലിങ്ക്? അതാണ് ഇപ്പൊ രസിക മാതാജി ഇല്ലാത്ത കാരണം എന്താ ചെയ്യാ? ഞാന് ലാസ്റ്റ് നിങ്ങളുടെ പേര് നോട്ട് ചെയ്തിട്ട് രസിക മാതാജിക്ക് പറഞ്ഞു കൊടുക്കാം. ഇട്ടിട്ടുണ്ട്, പക്ഷെ തുറക്കുമ്പോ വേറെ ഫുള്ള് പഴയത് അറ്റൻഡൻസുകളാണ് വരുന്നത്. അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ടോ? ഇട്ടിട്ടുണ്ട്, ലിങ്ക് ഇട്ടിട്ടുണ്ട്, പക്ഷെ തുറക്കുമ്പോ വരുന്നതേ 2024 ഇത് തുടങ്ങിയിട്ടുള്ള അറ്റൻഡൻസ് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അതാണ് വരുന്നത്. അതിന്റെ കാര്യം ഇല്ല, ഞങ്ങളിൽ വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. അതെയോ? ചാറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട് അറ്റൻഡൻസ് ലിങ്ക്. ഞങ്ങളിൽ വന്നിട്ടില്ല മാതാജി, നമുക്കൊക്കെ വന്നിട്ടില്ല. പക്ഷെ വന്നത് എങ്ങനെ, നമ്മള് പണ്ട് അറ്റൻഡൻസ് അവര് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പേപ്പറിൻ്റെതാ വന്നിരിക്കുന്നത്. നമുക്ക് സാധാരണ വരുന്ന പോലത്തെ അറ്റൻഡൻസ് ലിങ്ക് അല്ല വന്നിരിക്കുന്നത്. രസിക മാതാജി ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹരേ കൃഷ്ണ മാതാജി ഇന്ന് ക്ലാസ്സിൽ വന്നില്ല അല്ലേ? ഓക്കെ. അല്ല, ആ ലിങ്ക് അവർക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ലേ? പഴയ പേജാ വന്ന് കിടക്കണേന്ന് പറഞ്ഞു. അല്ല, അവർക്കിപ്പോ മാർക്ക് ഓൾറെഡി മാർക്ക്ഡ് ആയിട്ടുള്ള പേജാ കിട്ടിക്കണേന്നാ പറയണേ. ശരി, അത് നോക്കിക്കോളൂ. പിന്നെ അത് ലിങ്ക് യൂട്യൂബ് പോസ്റ്റ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ നമ്മളിപ്പോ ഭക്തരുമായിട്ട് സംഘം വേണം അല്ലെ? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു വിറക് തീ പിടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ തീയുടെ സമ്പർക്കം വേണം അല്ലെ? അതുപോലെയാണ് ഭക്തന്റെ സമ്പർക്കാണ് ഒരാളെ ഭക്തനാക്കി മാറ്റുക എന്ന്. ഇപ്പൊ മനസ്സ് കണ്ണാടി പോലെയാവണം. നമ്മളുടെ ഭഗവാനെ കണ്ടും കേട്ടും അല്ലെ, ശ്രവണം, കീർത്തനം, സ്മരണം, അങ്ങനെ നമുക്ക് ഭഗവാനിൽ മനസ്സൂന്നാൻ സാധിക്കണം. എപ്പോഴും ഒരു നിമിഷം പോലും ഭഗവാനെ വിസ്മരിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കണം. ശ്രീകൃഷ്ണ സങ്കീർത്തനം സർവോത്കർഷേണ വർത്തിക്കുന്നു. കാലങ്ങളായി ഹൃദയ കണ്ണാടിയിൽ പറ്റിപ്പിടിച്ചിട്ടുള്ള പൊടിപടലം എല്ലാം അത് തുടച്ചു മാറ്റുന്നു. ചേതോദർപ്പണമാർജനം ഭവമഹാദാവാഗ്നി നിർവാപണം അല്ലെ? ചൈതന്യ മഹാപ്രഭു എഴുതി. ജനന മരണ രൂപമായിട്ടുള്ള സംസാരമാകുന്ന കാട്ടു തീയിനെ കെടുത്തുന്നതാണ് അല്ലെ ഈ നാമസങ്കീർത്തനം. അങ്ങനെ നമ്മള് ഈ ഭഗവത് ഭക്തിയാകുന്ന അമൃതം പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിവുള്ളവരായിട്ട് നമ്മൾ മാറണം എന്നാണ്.
മഹാമന്ത്രം നമ്മളെ ശുദ്ധീകരിക്കുന്നതാണ്, അല്ലെ? ദാനം പലവിധമുണ്ട്, അന്നം, ധനം, പലതും. ജ്ഞാനദാനാണ് അതില് ശ്രേഷ്ഠമായിട്ടുള്ളത്. കൃഷ്ണനാമം നൽകുക, നമ്മള് കണ്ടുമുട്ടുന്നവർക്കൊക്കെ, അല്ലെ? കൃഷ്ണനാമം ജപിക്കാൻ അവരെ പ്രാപ്തരാക്കുക, പ്രേരിപ്പിക്കുക. അതാണ് നമ്മൾ ചെയ്യാനുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് സുദാമ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ, ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സുദാമ സേവയെ പറ്റിയിട്ട് എല്ലാവരും ഇത് കോൺട്രിബ്യൂഷൻസ് ടെമ്പിളിന് വേണ്ടി ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇപ്പോ നമ്മള് എന്താ പറയാ, നിത്യസേവക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉപയോഗിക്കുക. സുദാമ സേവ ഒക്കെ നമ്മൾ മാസത്തില് 501 മിനിമം തോന്നുന്നു, അത്ര കൊടുക്കുക. അതൊക്കെ ഇതിന് ഗോസേവ, അന്നദാനം, ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ, ഭഗവത്ഗീത റെസിഡൻഷ്യൽ കോളേജ് നിർമ്മാണം, അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുക. പിന്നെ ഓരോരോ എമൗണ്ട്, ഇപ്പൊ 501 പെർ മന്ത് ആണെങ്കിൽ മത്സ്യസുദാമ സേവ, അതിന്റെ പൂജ ഇൻ ദ നെയിം ഓഫ് ഡോണർ കൊടുക്കുന്ന ആളുടെ പേരിൽ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഡേയില് പൂജ ഉണ്ടാവും, ഒരു കൊല്ലത്തിലൊരു തവണ. 1001 ആണെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് ഇവിടെ ഉണ്ട്. അങ്ങനെ എല്ലാതും ഉണ്ട്. എല്ലാം നോക്കിയിട്ട് അവരവർക്ക് സാധിക്കുന്ന ഡൊണേഷൻസ് ചെയ്യാം. അപ്പൊ ചെയ്യുമ്പോൾ നിങ്ങൾ അഡ്മിനോട് പറയും വേണം കേട്ടോ, പേര് കൊടുക്കണം അഡ്മിൻ്റെ. ഹരേ കൃഷ്ണ. അനുഭവപരമായ പരിശീലനം, പ്രണയത്തിന്റെ 6 ലക്ഷണങ്ങൾ. ലിങ്ക് ഓപ്പൺ ആവുന്നുണ്ടോന്ന് നോക്കാൻ പറയും മാതാജി ഒന്ന്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഒന്ന് നോക്കൂ അറ്റൻഡൻസ് ലിങ്ക്. ഇപ്പൊ ഓപ്പൺ ആവുന്നുണ്ട് മാതാജി. ശരി. അപ്പൊ പ്രണയത്തിന്റെ 6, പ്രണയത്തിന്റെ എന്ന് വെച്ചാ ഈ പ്രീതിയുടെ, കൃഷ്ണപ്രേമത്തിന്റെ പ്രയോഗിക്കുന്ന നിങ്ങളുടെ അനുഭവത്തെ കുറിച്ച് പ്രതിഫലിപ്പിക്കുക. കഴിഞ്ഞ 2 ആഴ്ചയായി ഭക്തർക്കിടയിൽ അങ്ങനെയൊക്കെയുള്ള ഗ്രൂപ്പ് പരിശീലനങ്ങൾ, അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ ചർച്ച ചെയ്യുക. ഗുഹ്യമാഖ്യാതി പൃച്ഛതി. അവ പ്രയോഗിക്കുന്നതിൽ നാം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെ മറികടക്കുന്നതിനുള്ള വഴികൾ പ്രദർശിപ്പിക്കുക. ഇപ്പൊ കൃഷ്ണനാമം ജപിക്കുന്നവരുടെ ജീവിതമാണ് സഫലാവണത്, അല്ലെ? ചൈതന്യ മഹാപ്രഭു ഹരിദാസ് ഠാക്കൂറിനോട് പറയുന്നുണ്ട്, കേൾക്കുന്നവര് പോലും പരിശുദ്ധരാവുന്നതാണ്, അല്ലെ? കൃഷ്ണനാമം അത്രയ്ക്ക് പവർഫുൾ ആണ്. ചൈതന്യ മഹാപ്രഭു വനത്തിലെ ഹരിനാമം ചൊല്ലിയത് കേട്ടിട്ട് പക്ഷിമൃഗാദികൾ പോലും ആനന്ദത്തിൽ ആറാടി, അല്ലെ? എല്ലാവരും ഒരുമയോടെയാണ് അവിടെ നൃത്തം ചെയ്യുന്നുണ്ടായിരുന്നത്. ഉപഹാരമായിട്ട് ഭഗവത് നാമം നൽകാം നമുക്ക് മറ്റുള്ളവർക്ക്, അല്ലെ? സമാനമായിട്ട് അധികം പേരും എന്തെങ്കിലും ലഭിക്കണമെന്നാണ് ആഗ്രഹിക്കണത്. എന്നാൽ നമ്മൾ അങ്ങനെയല്ല. ലഭിക്കാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ദാനം ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ചിലർ എന്ത് ലഭിക്കുമെന്ന് പറഞ്ഞിട്ട് ഇസ്കോണിൽ വരുന്നവരുണ്ട്, അല്ലെ? ഭൗതിക ആഗ്രഹങ്ങൾക്കായിട്ട് കൃഷ്ണനെ ആശ്രയിക്കരുത്. ജ്ഞാനാർജനത്തിനായിട്ടാണ് നമ്മൾ ഇവിടെ ഇസ്കോണിൽ വരുന്നത്, അല്ലെ? നമ്മൾ ഇസ്കോണിൽ വരുന്നതിന് മുമ്പുള്ളവരും ഉള്ള ഇതല്ല ഇപ്പൊ, അല്ലെ? നമുക്ക് നല്ല ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്, നമ്മുടെ ഗുരുവിന്റെ കൃപ, അല്ലെ? ഭഗവാന്റെ ആ മേഴ്സി കൊണ്ട്. ഇപ്പൊ വൈഷ്ണവനായാല് ദാനം ചെയ്യേണ്ടതില്ലെന്ന് പലരും കരുതും. എന്നാൽ ഭഗവാൻ ആയിക്കൊണ്ട് ഡൊണേറ്റ് ചെയ്യണം എന്നാണ്. ക്ഷമത അനുസരിച്ച് ചെയ്യാം. ഓരോരുത്തർക്കും അവരവരുടെ ക്ഷമത, പ്രാപ്തി പല വിധത്തിലാ. അപ്പോ ചിലര് കരുതും സേവനം ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്തിനാ ദാനം എന്ന്. എന്നാൽ മനസ്സും ശരീരവും ധനവും എല്ലാം നമ്മൾ ഭഗവാനായിക്കൊണ്ട് നൽകാൻ തയ്യാറാവണം. ഇപ്പൊ ഈ ഉദാഹരണമായിട്ട് വൃന്ദാവനിലെ കൃഷ്ണ ബൽറാം മന്ദിർ ഉണ്ട്, നമ്മളൊക്കെ പോയിട്ടുണ്ടാവും, അല്ലെ? അപ്പം അവിടെ മംഗളാരതിക്ക് ശേഷം ഇങ്ങനെ അനൗൺസ് ചെയ്യും, ഇന്നത്തെ രാജഭോഗ് ഇന്ന പ്രഭുവാണ് അല്ലെങ്കിൽ ഇന്ന മാതാജിയുടെ വകയാണ് എന്നിങ്ങനെ അനൗൺസ് ചെയ്യും എന്നും. അപ്പോ ബംഗ്ലാദേശിൽ ഒരു ഭക്തനുണ്ട്, അദ്ദേഹം കരുതി എന്നും ഭഗവാന് ഭോഗ് വേണം, അല്ലെ? എന്നും വേണ്ടേ? അപ്പോ ഇത്ര ഭക്തരും ഉണ്ട്, അപ്പൊ എക്കാലത്തും ഭോഗ് വേണം.
അതിനായിട്ട് എന്താ ചെയ്തേ അറിയോ ആ ഭക്തൻ? താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം മുഴുവനും FD ആയിട്ട് ടെമ്പിളിന് വേണ്ടി ഇട്ടു. അപ്പൊ അതിന്റെ പലിശ എടുത്തിട്ട് ഡെയിലി രാജഭോഗിന് വ്യവസ്ഥ ചെയ്തു. അദ്ദേഹം ഒരു കാറ് പോലും വാങ്ങിയിട്ടില്ല. ലോക്കൽ ബസ്സിലാണ് അദ്ദേഹം സഞ്ചരിക്കുക. സ്വന്തമായിട്ട് ഒന്നും സേവ് ചെയ്തില്ല. നിഷ്ഠാവാൻ എന്നാണ് അങ്ങനെയുള്ളവര്. സർവസ്വം ഭഗവാന് നൽകുക എന്നാണ്. അപ്പൊ പറഞ്ഞിട്ട് ഭാഗവതത്തിലുണ്ട് അല്ലെ, സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിരഥോക്ഷജേ അഹൈതുക്യ അപ്രതിഹതായ ആത്മാസു പ്രസീദതി. പരമപുരുഷോത്തമനില് പരമമായ ഭക്തി ഉണ്ടാകുന്നതിന് കാരണഭൂതമായ വ്യാപാരം ഏതാണോ അതാണ് മനുഷ്യരുടെ ഏറ്റവും പരമമായിട്ടുള്ള ധർമ്മം. ആ ഭക്തിയോ ലാഭേച്ഛ ഇല്ലാതെ അല്ലെ അഹൈതുകിയാവണം, അപ്രതിഹത തടസ്സമില്ലാത്തതുമായിരിക്കണം. എന്നാലാണ് ആത്മാവിന് പൂർണ്ണമായ തൃപ്തി ഉണ്ടാവുള്ളൂ എന്നാണ് ശ്രീമദ് ഭാഗവതത്തില് പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ പ്രഭുപാദിന്റെ അടുത്ത് ഒരാള് വന്നു. അപ്പൊ ജീവിതകാലം മുഴുവനും അദ്ദേഹം അധ്വാനിച്ചിട്ട് വീട്, വണ്ടികള്, മക്കളുടെ വിവാഹം അങ്ങനെ എല്ലാം കഴിച്ചു. അപ്പൊ പറഞ്ഞു, പ്രഭുപാദിനോട് പറയാണ്, സ്വാമി ഇനി ഞാൻ അമ്പലത്തില് സേവ ചെയ്യും. ഞാൻ എല്ലാം എനിക്ക് ഇനി വീട്ടുകാരൊന്നും വേണ്ട, ഞാനെല്ലാം ഉപേക്ഷിച്ചു വരികയാണ്. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, എന്തിനാണ് എല്ലാം ഉപേക്ഷിച്ചു വരുന്നത്? എല്ലാം ഇവിടെ കൊണ്ടുവന്നോളൂ എന്ന്. അപ്പൊ അയാൾക്ക് പിന്നെ വരാൻ താല്പര്യമില്ല. കാരണം എല്ലാം കുടുംബത്തിന് വേണ്ടി കൊടുത്തിട്ട് ആള് മാത്രം ഇവിടെ വരാം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. വയസ്സായപ്പോ ഇനി ക്ഷേത്രത്തിൽ വരാം എന്ന് മാത്രാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയല്ല, നമ്മുടെ കയ്യിലുള്ളത് ഭഗവാന് നൽകുമ്പോൾ തിരിച്ചു ഭഗവാനിലുള്ളത് നമുക്ക് ലഭ്യമാവുകയാണ് ചെയ്യണത്. ഭക്തിയില് എങ്ങനെ മുന്നോട്ട് വരാം എന്നുള്ള ട്രിക്സ് ഒക്കെ ഒരു ഭക്തൻ മറ്റൊരു ഭക്തനുമായിട്ട് ഷെയർ ചെയ്യും, എല്ലാ രഹസ്യവും. അതാണ് ഇവിടെ ദദാതി പ്രതിഗൃഹ്ണാതി. ആചാര്യന്മാര് പൊതുജനങ്ങളോടൊക്കെ മിതമായിട്ടേ സംസാരിക്കുള്ളൂ, എന്നാലോ ശിഷ്യനോട് എല്ലാം തന്നെ തുറന്ന് അല്ലെ എല്ലാ രഹസ്യങ്ങളും വരെ തുറന്നു പറയും എന്നുള്ളതാണ്. ഇപ്പൊ വൈഷ്ണവർ തമ്മില് മിത്രത ഉണ്ടാവണം ആധ്യാത്മിക ജീവിതത്തില്. രുചിയുള്ളവരുമായിട്ട് അങ്ങനെയുള്ളവരുമായിട്ട് എല്ലാം നമുക്ക് ഷെയർ ചെയ്യാം. അറിയാൻ ആഗ്രഹമുള്ള തുടക്കക്കാരായ ഭക്തരുണ്ടല്ലോ, അവര് പ്രഭുപാദരെ കുറിച്ചും മറ്റുമൊക്കെ അവർ കേൾക്കാനും പഠിക്കാനും ഒക്കെ ആഗ്രഹിച്ചിട്ടാ വരുന്നത്. അപ്പൊ അവർക്ക് എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കണം. കുറവ് സംസാരിക്കുക, കൂടുതൽ കേൾക്കുക. അപ്പോഴാണ് നമ്മളുടെ വിചാരധാരയൊക്കെ ഒന്ന് ശരിയാവുക. ഈ സേവ അങ്ങനെ പലതും നമ്മൾ ചെയ്തിട്ട് ഭക്തിയിൽ മുന്നേറണം. അപ്പൊ ഒരു സാധു എന്താ ചെയ്യുക? കൃഷ്ണനുമായി അസോസിയേറ്റ് ആയ ആളാണ് അല്ലെ ഒരു സാധു എന്ന്, ഭക്തൻ എന്ന് പറഞ്ഞ ശുദ്ധ ഭക്തനാണ് അയാള്. അവിടെ മൗനാണ് കൂടുതലും അല്ലെ ഭഗവാനോട് നമ്മൾ ചെയ്യണത്. ഹൃദയം കൊണ്ട് ഭക്തി ചെയ്യാൻ ആഗ്രഹിക്കണം എന്നാണ്. ഞാൻ അത് ചെയ്തു, സേവ ചെയ്തു എന്ന് പലരെയും ഭക്തരാക്കി ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുകയല്ല. നമ്മുടെ ഉയർച്ച ആഗ്രഹിക്കുന്നവരോട് പറയാം, അല്ലാത്തവരോട് നമ്മള് ഈ വിഷയീ ജനങ്ങളോടൊക്കെ ദൂരെ നിൽക്കണം. നമ്മള് പാമ്പിനെ പാൽ ഊട്ടിയിട്ട് കാര്യമില്ല എന്ന് പറയില്ലേ, അതുപോലെ നമുക്ക് ലാഭദായകമല്ലാത്തവ അത് ഫ്രീ ലഭിച്ചാലും വാങ്ങരുത്. അപ്പൊ ഒരു സാധു അല്ലെങ്കിൽ ഒരു ഭക്തൻ എന്ത് സ്വീകരിക്കുമ്പോഴും എന്തെങ്കിലും തിരിച്ചു നൽകും. ചിലർക്ക് എന്താ പറയാ, ഭഗവത്ഗീതയൊക്കെ ഫ്രീ വേണം അല്ലെ, പ്രസാദം ഫ്രീ വേണം. ഇത് നന്മയല്ല. നമ്മൾ എന്ത് സ്വീകരിക്കുമ്പോഴും തിരിച്ചു അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കണം. അപ്പോ ഇഷ്ടമുള്ളവരുടെ കൂടെ ആഹാരം കഴിക്കാനൊക്കെ നമുക്ക് താല്പര്യം ഉണ്ടാവും അല്ലെ. അതുപോലെ ഭക്തര് വൈഷ്ണവരെയൊക്കെ വീട്ടിൽ വിളിക്കും. സ്വയം വച്ചുണ്ടാക്കി അല്ലെ, പരിശുദ്ധമായി വച്ചുണ്ടാക്കിയ ആഹാരം ഭഗവാന് നിവേദിച്ചിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യും അല്ലെ. അപ്പൊ പോകണത് എന്താ? പ്രസാദം സ്വീകരിക്കാം, പിന്നെ സത്സംഗം ലഭിക്കും എന്നൊക്കെ കരുതി വേണം പോകാൻ. അല്ലാതെ നല്ല ആഹാരം ലഭിക്കും എന്നുള്ള ആഗ്രഹത്താൽ ഒരു ഗൃഹത്തിൽ പോകരുത്. സാധുവിനെ വീട്ടിൽ വിളിച്ച് അദ്ദേഹത്തിൽ നിന്ന് കൃഷ്ണ ശാസ്ത്രമൊക്കെ കേൾക്കണം നമ്മള്. ഭോജനത്തിനായിട്ട് മാത്രല്ല ഒരു സാധുവിനെ നമ്മൾ ക്ഷണിക്കുന്നത് അല്ലെ. ഇപ്പൊ നമുക്കറിയാം ശ്രീ ശുക ബ്രഹ്മർഷി
ഓരോ വീട്ടുകളിലും ഭിക്ഷയ്ക്ക് വേണ്ടി പോകും അല്ലെ. ഒരു പശുവിനെ കറക്കുന്ന സമയം, അത്ര സമയം മാത്രമേ ഒരു വീട്ടിൽ നിൽക്കുള്ളൂ. ആ സമയം കൃഷ്ണകഥ പറയും. അങ്ങനെ 3 വീട്ടിലേ പോകൂ ഒരു ദിവസം. അങ്ങനെയാണ് ശുഖബ്രഹ്മർഷി. അപ്പോ ഫീസ്റ്റിന് വേണ്ടിയിട്ട് അത് സാധുസംഘല്ല. പ്രഭുപാദ് ന്യൂയോർക്കില് എത്തിയപ്പോഴ് വളരെ ചെറിയ മാത്രയിലെ പ്രസാദം ഉണ്ടാക്കാൻ അന്ന് കഴിഞ്ഞിരുന്നുള്ളൂ. എല്ലാവർക്കും ചെറിയ ക്വാണ്ടിറ്റിയിലാണ് നൽകുക പ്രസാദം, അത്രേ കൊടുക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഭക്തി ഭാവനയോടെ അത് നൽകുമ്പോൾ അവര് ആ പ്രസാദം കഴിച്ച് അവര് ഭക്തരാവുകയാണ് അല്ലെ. ഇപ്പൊ ഈ ജീവന്റെ ആ ആധ്യാത്മിക സേവനം കൊണ്ടാണ് അല്ലെ ഭഗവാനും ഭക്തനുമായിട്ടുള്ള ആ ബന്ധം ദൃഢമാവുന്നത്. ഫീസ്റ്റിന് വിളിച്ചാല് അവർക്ക് കൃഷ്ണ കീർത്തനം, കൃഷ്ണ കഥ ഇതൊക്കെ നൽകണം, എന്നിട്ട് പ്രസാദം സ്വീകരിക്കണം. ലോകത്തെ എല്ലാവരോടും ഒന്നും നമുക്ക് പ്രേമം ഉണ്ടാവണ്ട, ഭക്തരോട് മാത്രം ഉണ്ടായാൽ മതി. ഇല്ലെങ്കിൽ ദുർജനങ്ങളുമായിട്ട് സമ്പർക്കം വരുമ്പോ ദുർഗുണങ്ങളും നമ്മളെ ബാധിക്കും അല്ലെ. അവരോട് ഒഫീഷ്യൽ റിലേഷൻഷിപ്പ് ഒക്കെ ആവാട്ടോ. ഇപ്പൊ മായാവാദികള്, നാസ്തികര്, കർമ്മി, ജ്ഞാനി, വിഷയി അങ്ങനെയുള്ളവരോടൊക്കെ ഒഫീഷ്യലായിട്ട് നമുക്ക് ഇടപഴകേണ്ടി വരും. അതിനൊന്നും തെറ്റല്ല. ഭക്തൻ ഒരു ഭക്തനോട് സംഘം ചെയ്യാനാണ് സ്വതവേ ഇഷ്ടപ്പെടുള്ളൂ. മറ്റുള്ളവരോട് ആവശ്യത്തിന് മാത്രം ഇടപെട്ടാൽ മതിയാവും. കൃഷ്ണൻ ഇപ്പൊ അർജുനന് 1-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു ഭഗവത്ഗീത, ജ്ഞാനം നൽകുന്നില്ല അല്ലെ. പിന്നെ ആദ്യം ശരണാഗതി ചെയ്തു, എന്നിട്ടാണ് ഭഗവാൻ ജ്ഞാനം നൽകുന്നത് അല്ലെ. ഇപ്പൊ ഒരു സുസംസ്കൃതനായ വൈഷ്ണവൻ ആരിൽ നിന്നും ഒന്നും വെറുതെ സ്വീകരിക്കില്ല എന്നാണ് ആചാര്യന്മാര് എല്ലാവരും അങ്ങനെ അവര് കാണിച്ചു തന്ന ആ പാതയിലൂടെ നമുക്കും മുന്നേറാം. ഒന്നും ഫ്രീ ആയിട്ട് നമ്മൾ സ്വീകരിക്കാൻ താല്പര്യപ്പെടരുത് എന്നാണ്. ഇനി 5-ാമത്തെ ശ്ലോകം. കൃഷ്ണേ ദിയസ്യ ഗിരിതം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കലബ്ധ്യ. ഹരേ കൃഷ്ണ. ആരോ ഒന്ന് വായിക്കൂ. ഹരേ കൃഷ്ണ. ശ്ലോകം 5. കൃഷ്ണേതി യസ്യ ഗിരിം തം മനസാദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കലബ്ധ്യ. ഹരേ കൃഷ്ണ. പരിഭാഷ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പരിഭാഷ. ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കേണ്ടതാണ്. ഗുരുവിൽ നിന്നു ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെ ഇല്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായ ശുദ്ധഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിലെന്താ പറയണേ? ഭഗവാന്റെ നാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. എന്നാ ദീക്ഷ ലഭിച്ചിട്ട് ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനെ ആണെങ്കിലോ വിനയപൂർവ്വം വന്ദിച്ച് ആദരിക്കാം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെ ഇല്ലാത്ത ഹൃദയത്തോട് കൂടിയവനുമായ ശുദ്ധ ഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. ഇപ്പൊ ഇവിടെ 3 ടൈപ്പ് ഭക്തന്മാരെ കുറിച്ചാണ് ഈ ശ്ലോകം പറയണത് അല്ലെ. അപ്പൊ നമുക്കറിയാം 3 ടൈപ്പ് ഭക്തന്മാരുണ്ട് എന്ന്. ആരൊക്കെയാ 3 ഭക്തന്മാര്? ആരാ പറയാ? കനിഷ്ഠൻ, മധ്യമൻ, ഉത്തമൻ. അതെ, കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അങ്ങനെ 3 തരത്തിലുള്ള ഭക്തന്മാരോട് എങ്ങനെ പെരുമാറണം എന്നൊക്കെ രൂപ ഗോസ്വാമി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗുരുവിൽ നിന്ന് ഹരിനാമം ഉച്ചരിക്കുന്നതിൽ പ്രാരംഭ ഉപദേശം നേടി കൃഷ്ണനാമ കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്തിമാർഗ നവാഗതനാണ് കനിഷ്ഠാധികാരി. അവനെ ഒരു കനിഷ്ഠ വൈഷ്ണവൻ എന്ന് കരുതി മനസ്സിൽ അവനോട് നാം ആദരവ് പുലർത്തണം എന്നാണ്. ശരിയായ ആചാര്യനിൽ നിന്ന് ഭക്തിമാർഗത്തിൽ ഉപദേശ ദീക്ഷ നേടി ഭഗവാനെ ഭക്തിപൂർവം സേവിക്കുന്നതിൽ നിരന്തരം വ്യാപരിക്കുന്നവനാണ് മധ്യമാധികാരി. നമ്മളൊക്കെ കനിഷ്ഠ അധികാരികളാ അല്ലെ.
മധ്യമാധികാരി എന്ന് പറഞ്ഞാല് സന്യാസ ദീക്ഷയൊക്കെ സ്വീകരിച്ചവരെയാണ് പറയുക. മധ്യമാധികാരി ഭക്തിമാർഗത്തിൽ ഇടനിലയിൽ നിൽക്കുന്നു. ഭഗവത് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായ ഒരു ഭാഗവതനാണ് ഉത്തമാധികാരി. അപ്പൊ ഉത്തമാധികാരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ദീക്ഷാ ഗുരു ഒക്കെ അതിൽ വരും അല്ലേ. അപ്പോ പിന്നെ ശ്രീല പ്രഭുപാദൊക്കെ എന്തായാലും വരും. പിന്നെ നമ്മുടെ ജയപതാക സ്വാമി മഹാരാജ് ഉത്തമാധികാരിയാണ്. തികച്ചും നിഷ്കളങ്ക ഹൃദയമായിരിക്കും അവരുടെ. ദോഷസ്പർശമില്ലാത്ത കൃഷ്ണാവബോധത്തിന്റെ സ്ഥിതിയിലേക്ക് എത്തിയ ആളാണ് ഉത്തമ അധികാരി. ശ്രീലരൂപ ഗോസ്വാമിയുടെ ദൃഷ്ടിയിൽ അത്തരം മഹാഭാഗവതനുമായി അഥവാ പൂർണ്ണ വൈഷ്ണവനുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതും അയാളെ സേവിക്കുന്നതും ഏറ്റവും അഭികാമ്യമാണ്. ഭക്തിയുത സേവനത്തിന്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ക്ഷേത്രത്തിലുള്ള ദേവവിഗ്രഹത്തെ ഭജിക്കുന്നതിൽ മാത്രം തൽപരനായി വർത്തിക്കുന്ന ഒരു കനിഷ്ഠാധികാരിയുടെ മട്ടിൽ സദാ കഴിയുവാൻ ആരും തുനിയരുത്. നമ്മൾ കനിഷ്ഠ ലെവലിലാണെന്നുണ്ടെങ്കിലും അവിടുന്ന് ഉയരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ് വേണ്ടത് അല്ലെ. പരമ പുരുഷോത്തമനായ ഭഗവാനെ പരമപ്രേമ ഭാജനമായി കരുതി ആരാധിക്കുക. ഭഗവത് ഭക്തന്മാരില് മൈത്രിയോടും അജ്ഞാനികളിലെ കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷാബുദ്ധിയോടും പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ് മധ്യമാധികാരി. അങ്ങനെ ഓരോ കാറ്റഗറിയിലും വന്നവരെ ഇവിടെ ശ്രീലരൂപ ഗോസ്വാമി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കൃഷ്ണനിൽ പ്രേമഭക്തി വളർത്തുന്നത് എങ്ങനെയെന്ന സംഗതി ചൈതന്യ ചരിതാമൃതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദീക്ഷാകാലത്തില് ഭക്തൻ പൂർണ്ണമായി കൃഷ്ണനിൽ ആത്മസമർപ്പണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൃഷ്ണൻ ആ ആളെ ആ ഭക്തനെ തനിക്കൊപ്പം തന്നെ പരിഗണിക്കും എന്നാണ്. ദീക്ഷ കൊണ്ട് വിഷയസുഖങ്ങളിൽ ഒരാൾക്ക് ക്രമത്തിൽ വൈരാഗ്യം ജനിക്കും. ആത്മീയ ജീവിതത്തിൽ താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. അതിനാണ് നമ്മൾ ദീക്ഷയൊക്കെ സ്വീകരിക്കുന്നത് അല്ലെ. കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നത് എത്രയോ ഉത്കർഷദായകമാണ്. വൈകല്യം കൂടാതെ 10 തരം നാമ അപരാധങ്ങൾ ഉള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധാപൂർവം ജപിക്കുകയാണെങ്കിൽ അയാള് അനുക്രമം ഉയർന്ന് ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മില് ഒരു വ്യത്യാസവും ഇല്ല എന്നറിയുന്ന നിലയിലേക്ക് എത്തിച്ചേരും എന്നാണ്. അങ്ങനെയുള്ള എത്തിച്ചേർന്ന ആ ഭക്തരെ, നവാഗതരായ ഭക്തന്മാരെ എപ്പോഴും ആദരിക്കണം. അപരാധങ്ങൾ ശ്രദ്ധാപൂർവം ഒഴിവാക്കിയിട്ട് ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമാണ് കൃഷ്ണാവബോധത്തിൽ മുന്നേറാൻ അർഹതയുള്ള സ്ഥാനാർത്ഥിയാവുള്ളൂ നമ്മള്. ഒരാൾ ഒരു തവണയെങ്കിലും കൃഷ്ണ എന്ന് ഉച്ചരിക്കുന്നതായി കേട്ടാൽ സാമാന്യ ജനങ്ങൾക്കിടയിൽ അയാൾ ഒരു ശ്രേഷ്ഠനാണ് എന്ന് തന്നെ കരുതണം എന്ന് ചൈതന്യ ചരിതാമൃതം മധ്യലീലയില് പറഞ്ഞിട്ടുണ്ട്. അത ഏവ യാന്ത്രമുഖേ ഏക കൃഷ്ണനാമ സേയിത വൈഷ്ണവ കരിഹ തൻഹാര സമ്മാന. ഒരാൾ കൃഷ്ണന്റെ പുണ്യനാമം ജപിക്കുന്നതിൽ താല്പര്യമുള്ളവനോ അല്ലെങ്കിൽ പരിചയം മൂലം കൃഷ്ണനാമം ജപിക്കുന്നതിൽ ഇഷ്ടമുള്ളവനോ ആണെങ്കിൽ അയാളെ വൈഷ്ണവനായി അംഗീകരിച്ച് മനസ്സുകൊണ്ടെങ്കിലും സമാദരിക്കേണ്ടതാണ് എന്ന് ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ പറഞ്ഞിട്ടുണ്ട്. ശാസ്ത്രജ്ഞാനം വളരെയധികം ഒന്നും ഇല്ലാത്ത ഒരാളാണെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനത്തില് ഉറച്ച വിശ്വാസം വളർത്തിയിട്ട് നിശ്ചിത ഭക്തിയുത സേവനങ്ങൾ വീഴ്ച കൂടാതെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ മധ്യമ അധികാരിയായിട്ട് അയാളെ ഗണിക്കപ്പെടണം എന്നാണ്. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസം. ആ ശ്രദ്ധയുടെ അളവനുസരിച്ച് ഒരാൾക്ക് കനിഷ്ഠന്റേതോ മധ്യമന്റേതോ ഉത്തമന്റേതോ ആയ ഭക്തി തലത്തിൽ എത്തിച്ചേരാൻ അർഹത ലഭിക്കും. നമ്മൾക്ക് എത്രത്തോളം വിശ്വാസം ഉണ്ട്, എത്രത്തോളം നമ്മൾ സാധന ചെയ്യുന്നുണ്ട്, അതിനനുസരിച്ചാണ് അല്ലെ നമ്മൾ ഓരോ തലത്തിലേക്ക് എത്തിച്ചേരുന്നത്. ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നതാണ്. ശ്രദ്ധാ ശബ്ദേ വിശ്വാസ കഹേ സുദൃഢ നിശ്ചയ കൃഷ്ണേ ഭക്തി കൈലേ സർവ കർമ്മകൃതഹയ. കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നത് മൂലം ഒരുവൻ തന്റെ മറ്റെല്ലാ വിഹിത കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നു. ഭക്തിയുത സേവനം നിർവഹിക്കുന്നതിന് സഹായകമായ ഈ ദൃഢവിശ്വാസമാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ഇപ്പൊ കൃഷ്ണനിലുള്ള വിശ്വാസം, കൃഷ്ണാവബോധത്തിന്റെ പ്രാരംഭം തന്നെ അതാണ്.
വിശ്വാസം, എന്നാൽ സുദൃഢമായ വിശ്വാസം വേണം. ശ്രദ്ധാലുക്കൾക്ക് ആധികാരിക ഗ്രന്ഥം ഏതാണ്? ഭഗവത്ഗീതയാണ് അല്ലെ? ഭഗവാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്, സ്വന്തം വ്യാഖ്യാനങ്ങൾ കൂടാതെ അതേപടി സ്വീകരിക്കുക ഭഗവാന്റെ നിർദ്ദേശങ്ങള്. അർജുനൻ ഭഗവത്ഗീതയെ അങ്ങനെയാ സ്വീകരിച്ചത്. അപ്പൊ ഭഗവത്ഗീത കേട്ട ശേഷം അർജുനൻ കൃഷ്ണനോട് പറയുന്നുണ്ട്, സർവമേതധൃതം മന്യേ യന്മാം വദസി കേശവ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ പൂർണ്ണമായി സത്യമായി അംഗീകരിക്കുന്നു എന്നാണ്. അപ്പൊ ഭഗവത്ഗീത മനസ്സിലാക്കുന്നതിനുള്ള ശരിയായ രീതി തന്നെയാണ് ഇത്. ഇതിനെയാണ് ശ്രദ്ധ എന്ന് പറയാ. തന്റെ ഇഷ്ടപ്പടിയുള്ള വ്യാഖ്യാനത്തോടുകൂടി ചില ഭാഗങ്ങൾ സ്വീകരിക്കുക, മറ്റു ഭാഗങ്ങൾ തള്ളിക്കളയുക, അതല്ല വേണ്ടത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന ഉപദേശമാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളത്. എല്ലാ ധർമ്മങ്ങളെയും വെടിഞ്ഞ് എന്നെ പൂർണ്ണമായും ശരണം പ്രാപിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് 1866 അല്ലെ? ഈ ഉപദേശത്തില് ഒരാൾക്ക് പൂർണ്ണമായ ശ്രദ്ധയും വിശ്വാസവും ഉണ്ടായാല് അത് അയാളുടെ ആത്മീയ പുരോഗതിയുടെ ആധാരമായി തീരന്നെ ചെയ്യും. താൻ കൃഷ്ണന്റെ നിത്യദാസനാണ് എന്ന് ശരിക്കും അറിയുന്ന ഒരുവന് കൃഷ്ണ സേവനത്തിലല്ലാണ്ട് മറ്റൊന്നിലും താല്പര്യം തോന്നില്ല. എപ്പോഴും കൃഷ്ണനെ സ്മരിച്ചും കൃഷ്ണന്റെ പുണ്യനാമം പ്രചരിപ്പിക്കുന്നതിനുള്ള ഉപായം ആസൂത്രണം ചെയ്തും കഴിയുന്നവൻ ലോകത്തില് കൃഷ്ണാവബോധ പ്രസ്ഥാനം വ്യാപിപ്പിക്കുക മാത്രാണ് ചെയ്യണത്. തനിക്കുള്ള കർത്തവ്യമായിട്ട് അത് മാത്രാണ് ആ ഭക്തൻ കരുതുന്നത്. അത്തരത്തിൽപ്പെട്ട ഒരാളാണ് ഉത്തമാധികാരി. ഇപ്പൊ രൂപഗോസ്വാമി ഭക്തനോട് ഉപദേശിക്കുകയാണ്, കനിഷ്ഠ മധ്യമ ഉത്തമ അധികാരികളെ വേർതിരിച്ചറിയാൻ പാകത്തിലുള്ള ബുദ്ധിയെങ്കിലും നമുക്ക് ഉണ്ടായിരിക്കണം എന്നാണ്. ഒരു ഭക്തൻ അവന്റെ സ്വന്തം പദവി നല്ലപോലെ അറിയുകയും അവനേക്കാൾ ഉയർന്ന ഭക്തനെ അനുസരിക്കുകയും വേണം. അധപ്പതിച്ചു കിടക്കുന്ന അനേകം ആളുകളെ സമുദ്ധരിച്ച് വൈഷ്ണവ തത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ള വൈഷ്ണവനെ ഉത്തമാധികാരിയായി പരിഗണിക്കാം എന്ന് ശ്രീല ഭക്തിവിനോദ ഠാക്കൂറും പറഞ്ഞിട്ടുണ്ട്. ഉത്തമാധികാരിയുടെ തലത്തിലേക്ക് ഉയരാതെ ആരും ഗുരു ചമയാനൊന്നും പോകരുത്. കനിഷ്ഠ അധികാരിക്കും മധ്യമാധികാരിക്കും ശിഷ്യന്മാരെ സ്വീകരിക്കുകയൊക്കെ ആവാം, പക്ഷെ ആ ശിഷ്യന്മാർ അവരുടെ തന്നെ തലത്തിൽപ്പെട്ടവരായിരിക്കണം. എന്നിരിക്കലും കനിഷ്ഠ മധ്യമാധികാരികൾ നൽകുന്ന അപര്യാപ്തമായ മാർഗദർശനം കൊണ്ട് ജീവിത ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ ശിഷ്യന്മാർക്ക് ഒരിക്കലും സാധ്യമാവില്ല എന്ന് ഓർക്കണം. അപ്പൊ ഒരു ഉത്തമ അധികാരിയെ ആധ്യാത്മിക ഗുരുവായിട്ട് നേടാൻ ശിഷ്യന്മാര് ബദ്ധശ്രദ്ധരായിരിക്കണം എന്നാണ്. ഇപ്പൊ കനിഷ്ഠ അധികാരിയെ കണ്ടാല് മനസ്സുകൊണ്ട് പ്രണമിക്കണം. മധ്യമാധികാരി എപ്പോഴും മധ്യമാധികാരിയുടെ സ്വഭാവം സദാ ഭഗവത് സ്മരണം, ജപം അല്ലെ, ഭക്തരോടൊക്കെ ബഹുമാനം, ഭഗവാനില് ശ്രദ്ധ, ദുസ്സംഗമൊക്കെ ഒഴിവാക്കും അല്ലെ, ദീക്ഷിതരായിരിക്കും. ഇപ്പൊ ഉത്തമാധികാരിയോ നിഷ്ഠയോടെ അചഞ്ചല ഭക്തിയുള്ളവരായിരിക്കും അല്ലെ, തപോ നിഷ്ഠയോടെ ജീവിതം ഉണ്ടാവും. ഉദാഹരണം നമ്മുടെ ശ്രീല പ്രഭുപാദ തന്നെ അല്ലെ, ശാസ്ത്രജ്ഞാനം ഉണ്ടായിരിക്കും, സമദർശിയായിരിക്കും അല്ലെ, എല്ലാവരെയും തുല്യമായിട്ടാണ് കാണുക. ഹരേ കൃഷ്ണ. 6ാമത്തെ ശ്ലോകം. ദുഷ്ടൈ സ്വഭാവജനിതൈർ വപുഷശ്ച ദോഷൈർ ന പ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാംഭസാം ന ഖലു ബുദ്ബുദഫേന പങ്കൈർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ. ആരെങ്കിലും ഒന്ന് വായിക്കോ? ആയിക്കോട്ടെ മധു. വായിച്ചോ. ദൃഷ്ടൈ സ്വഭാവജനിതൈ പ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാം ഭസാം ന ഖലു ബുദ്ബുദഫേന പങ്കൈർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമ്മൈഃ. ഹരേ കൃഷ്ണ. മാതാജി പരിഭാഷ വായിക്കാം. വായിച്ചോളൂ. കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധഭക്തന് അവന്റെ ശരീരവുമായി ഒരു താതാത്മ്യവുമില്ല. താദൃശ ഭക്ത ഹരേ കൃഷ്ണ. മാതാജിയുടെ നെറ്റിന് എന്തോ പ്രോബ്ലം ഉണ്ട് മാതാജി. ഭൗതികതയുടെ ദൃത്തിൽ
കുടുംബത്തിൽ മാതാജി ഹരേ കൃഷ്ണ. ഇപ്പൊ ഇപ്പൊ കേൾക്കണം മാതാജി? ഇപ്പോൾ കേൾക്കാം. താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരത്തിന് ഇല്ലെന്നോ, ശരീരം വികലമാണെന്നോ, രോഗഗ്രസ്തമാണെന്നോ, ദുർബലമാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കത്തക്കതല്ല. സാമാന്യ ജനദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഈ ദൃശ്യവൈകല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. പക്ഷേ ദൃശ്യങ്ങളായ ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. ചിലപ്പോൾ മഴക്കാലത്ത് നുരയും ചേറും കലർന്ന് ഒഴുകിപ്പോകുന്ന ഗംഗാനദിയെ പോലെയാണത്. ഗംഗാജലം ഈ വൈകല്യങ്ങളാൽ ഒന്നും ദൂഷിതമാവുകയില്ല. ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ ഈ പരിതസ്ഥിതിയൊന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ശാരീരിക ദൃഷ്ടിയോടെ ഒരാളെ നമ്മള് നോക്കി കാണരുത്, ആത്മാവിനെയാണ് കാണേണ്ടത്. അവയർനെസ്, നമ്മുടെ ചേതന, ആ കൃഷ്ണ ഭാവനാമൃതമാവണം നമ്മുടെ ചേതന. മനോഭാവത്തിലൊക്കെ മാറ്റം വരണം. ഭൗതിക ചേതനയോടെ ഒരു വസ്തുവിനെയും ഒരു ഭക്തനെയും നമ്മൾ കാണരുത്. ഇപ്പൊ ഒരു ഭക്തനെ ശാരീരികമായിട്ടല്ല വീക്ഷിക്കുക. 3 തരം ഭക്തന്മാരുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു, കനിഷ്ഠ, മധ്യമ, ഉത്തമ. അപ്പൊ ശുദ്ധ ഭക്തര് ഏത് കാറ്റഗറിയിലാണ് പെടുക? ഒരു ഉത്തമ അധികാരി ശുദ്ധ ഭക്തനാണ് അല്ലെ? ഒരു ഭക്തൻ, ആ ഉത്തമ അധികാരിയായിട്ടുള്ള ആള് ഒരു ഭക്തനില് ഒരു കുറവും കാണില്ല എന്നാണ്. പരിശുദ്ധ ആത്മാവായിട്ടാ കാണുക. ഭക്തി അത് ഭൗതിക തലത്തിലുള്ളതല്ല, ഭക്തി ആത്മീയ തലത്തിലാ, ശരീരം നോക്കിയിട്ടല്ല അല്ലെ? ഇപ്പൊ സത്വഗുണമുള്ളവരെ സംസ്കാര സമ്പന്നരായിരിക്കും അല്ലെ? രജോ ഗുണമുള്ളവരോ ഭൗതിക ആഗ്രഹങ്ങൾ കൂടുതലുള്ളവര്, തമോ ഗുണമുള്ളവര് അജ്ഞാനികളായിരിക്കും അല്ലെ? അപ്പൊ ഒരു ഭക്തൻ എന്ന് പറഞ്ഞ ഗുണാതീതനാവണം. ഈ 3 ഗുണങ്ങളെ അതീതമായിട്ട് വേണം. ജീവൻ മുക്താവസ്ഥ അല്ലെ? അപ്പൊ ഈ ശുദ്ധ ഭക്തി എന്ന് പറയുന്നത് മാംജയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ എന്നാണ്. ഒരിക്കലും പതനം സംഭവിക്കാതെ പൂർണ്ണമായും ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭൗതിക ഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മതലത്തിലേക്ക് ചെന്നെത്തുന്നു. അതാണ് ജീവൻ മുക്ത അവസ്ഥ എന്ന് പറയണത് അല്ലെ? അവ്യഭിചാരിണി ഭക്തി ആണ് അനന്യമായ ഭക്തി എന്നർത്ഥം. വ്യവസായാത്മിക ബുദ്ധി, നിശ്ചയാത്മിക ബുദ്ധി എന്നൊക്കെ നമ്മൾ ഭഗവത്ഗീതയില് നോക്കി കണ്ടു അല്ലെ? അപ്പോ ശരീരത്തിന്റെ വൈകല്യം ഒന്നും പരിഗണിക്കരുത്, ഭക്തിയാണ് പരിഗണിക്കേണ്ടത് ഒരാളുടെ. ആധ്യാത്മികതയില് എല്ലാവരുടെയും ശരീരം ഭഗവാനെ പോലെയാണ്. ഭക്തന്റെ ശാരീരിക വൈകല്യം ഒന്നും ഒരാള് കണക്കിലെടുക്കാൻ പാടില്ല എന്നാണ്. ഭക്തന്മാര് തെറ്റു ചെയ്താലും ഭഗവാൻ പൊറുക്കും എന്ന് പറയും അല്ലെ? ഈ ശരീരം എന്നത് ഈ ജന്മം മാത്രമുള്ളതാ നമുക്ക്. ആത്മതലത്തിലുള്ളവര് ശരീരം വീക്ഷിക്കില്ല. അതുകൊണ്ട് ഒരു ഭക്തനെ ഭൗതികത കലുഷമായ ദൃഷ്ടിയിലൂടെ ഒരിക്കലും നോക്കി കാണരുത് എന്നാണ്. ഒരാൾ ശരിക്കുമുള്ള ഭക്തനല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു ഭക്തനെ ശരിയായി വീക്ഷിക്കാൻ പോലും സാധിക്കില്ല എന്നാണ്. ശുദ്ധഭക്തന്റെ ശാരീരിക വൈകല്യങ്ങളെ ആരും വിമർശിക്കരുത്. അങ്ങനെ വല്ല ദോഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അവയെ ഗണിക്കരുത്, ഒട്ടും കണ്ടതായി കരുതരുത്. ഒരു ഭക്തൻ ശരീര തലത്തിലല്ല ആത്മീയ തലത്തിലാണ് വേണ്ടത്. വികല ശരീരം ആഗ്രഹിച്ച് ജന്മമെടുക്കുന്ന ഭക്തന്മാരുണ്ട് എത്ര. അവര് ആഗ്രഹിക്കുന്ന എനിക്ക് വൈകല്യമുള്ള ശരീരം മതി എന്ന്. അവര് ഏറ്റവും ഉന്നത ഭക്തരാണ് എന്നാണ്. ജഗന്നാഥ് ബാബാജി മഹാരാജ് ഉണ്ട്, ഭക്തിയുത സേവനം ആഗ്രഹിക്കുന്നവര് മാത്രം തന്നെ സമീപിച്ചാൽ മതി എന്ന് കരുതിയിട്ടാണ് അവര് അങ്ങനെയുള്ള ശരീരം ആഗ്രഹിച്ച് വരുന്നത്. ഭക്തര് ചിലപ്പോഴൊക്കെ തെറ്റ് ചെയ്താൽ പോലും അവരെ വിമർശിക്കരുത്. സീനിയർ ഡിവോട്ടീസ് അവരെ തിരുത്തി കൊടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരെ വിമർശിക്കുകയല്ല വേണ്ടത്. ഇപ്പോ ഇസ്കോണിലെ വിദേശ ഭക്തര് ഒക്കെ മുമ്പ് താഴ്ന്ന ജീവിതം നയിച്ചിരുന്നവരാണ് അല്ലെ? അവരെയൊക്കെ ശ്രീല പ്രഭുപാദർ ഉദ്ധരിച്ചു. ഇപ്പൊ അവര് നല്ല ഭക്തരായി മാറി അല്ലെ? അപ്പോ പ്രഭുപാദ് മ്ലേച്ഛന്മാർക്ക് പോലും ഭക്തി ചെയ്യാൻ അവസരം നൽകുകയാണ് ഉണ്ടായത്.
ഭഗവാനില് എത്രത്തോളം പ്രേമമുണ്ട് അവർക്ക് എന്നാണ് പരിഗണിക്കുക. എന്നിട്ടാണ് അവരെ ഉത്തമ ലെവലിലേക്ക് എത്തിക്കണത്. അപ്പൊ നിത്യാനന്ദ പ്രഭുവിന്റെയും അദ്വൈത പ്രഭുവിന്റെയും വംശന്മാരായിട്ടുള്ള ഗോസ്വാമികള് ഭക്തന്മാര് തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് മറ്റു കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ഭക്തന്മാരെ പാർഷ്യാലിറ്റി കാണിക്കരുത് അവരോട്. ഇപ്പൊ ഭക്തന്മാര് പൂർവാചാര്യന്മാരുടെ കുടുംബത്തിൽ നിന്ന് വന്നവരാവട്ടെ, സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നവരാവട്ടെ, ഒരുപോലെ തന്നെ അവരെ കരുതണം എന്നാണ്. ഇപ്പൊ അമേരിക്കൻ ഗോസ്വാമി അങ്ങനെയൊന്നുമില്ല അല്ലെ. ഇപ്പൊ നമ്മുടെ ജയപതാക സ്വാമി മഹാരാജ്, അദ്ദേഹം അമേരിക്കൻ സിറ്റിസൺഷിപ്പ് പോലും വേണ്ട വെച്ചിട്ട് ഇന്ത്യൻ സിറ്റിസൺ ആയി അല്ലെ. ഇവിടെ സേവനം അനുഷ്ഠിക്കുന്ന ഒരു മഹാത്മാവാണ് അല്ലെ. അപ്പൊ അദ്ദേഹത്തിന് അമേരിക്കൻ ഗോസ്വാമി എന്ന് പറയേണ്ട കാര്യമില്ല അല്ലെ. ഇത് നിത്യാനന്ദ വംശ ഗോസ്വാമി എന്നും വിചാരിക്കേണ്ടതില്ല എന്നാണ്. ഇപ്പോ ഗോസ്വാമി എന്ന ഈ എന്താ പറയാ നിത്യാനന്ദ വംശക്കാര് അവര് സ്വയം ഉണ്ടാക്കണതാണ്. ഞങ്ങളുടെ കുടുംബക്കാർക്ക് ഉള്ളതാണ് ഈ നിത്യാനന്ദ ഗോസ്വാമി എന്നുള്ള പദം എന്ന് അവര് സ്വയം തീരുമാനിച്ചിട്ടുള്ള ഒരു കൂട്ടരാണ്. ഒരു വൈഷ്ണവന്റെ ശാരീരിക വൈകല്യങ്ങളെ പറ്റി വിചാരിക്കുന്നത് ആ വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളോട് നമ്മൾ ചെയ്യുന്ന ഒരു വലിയ അപരാധാണെന്നാ പറയണേ. ഇപ്പൊ ഒരിക്കല് ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരു ഈശ്വരപുരിയാണ്, നമുക്കറിയാം. ഈശ്വരപുരിയുടെയും ഗുരുവാണ് മാധവേന്ദ്രപുരി. അദ്ദേഹത്തിന് മറ്റൊരു ശിഷ്യനുണ്ട്, കുറെ ശിഷ്യരുണ്ട്. ഒരു ശിഷ്യൻ ഈശ്വരപുരിയാണ്, മറ്റൊരു ശിഷ്യൻ രാമചന്ദ്രപുരി ഉണ്ട്. അദ്ദേഹം ഒരിക്കൽ മാധവേന്ദ്രപുരി അസുഖമായിട്ട് കിടന്ന വേളയില് അദ്ദേഹത്തിനെ വിമർശിച്ചു, ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട്. വലിയ അപരാധമാണ് അങ്ങനെ. നമ്മൾ നമ്മുടെ ഗുരുവിന് നിർദ്ദേശം കൊടുക്കാൻ ഒന്നും പോകരുത്. ഇതൊക്കെ വലിയ അപരാധമായിട്ട് മാറും. അത് പിന്നെ നമ്മളെ ഭക്തിയില് അധപ്പതിപ്പിക്കും എന്നാണ്. ഭഗവാനെ സേവിക്കുന്നതിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നവൻ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവൻ തന്നെയാണ്. അവനെ സാധാരണ മനുഷ്യനെ പോലെ പരിഗണിക്കരുത്. കൃഷ്ണന്റെ നിയോഗമില്ലാതെ ഒരാൾക്കും ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ കഴിയില്ല അല്ലെ. 69 വയസ്സിലാണ് ശ്രീല പ്രഭുപാദ് അമേരിക്കയിൽ പോയത് അല്ലെ. ഭഗവാൻ അദ്ദേഹത്തെ ശാക്തീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ കാരണത്താൽ മാത്രമാണ് അദ്ദേഹത്തിന് ഇത്ര വിജയം കൈവരിക്കാൻ സാധിച്ചത് അല്ലെ. ഇത്ര കുറവ് കാലം 12 വർഷത്തിനകം തന്നെ എത്രയോ ടെമ്പിള് നിർമ്മിക്കാനും ലക്ഷക്കണക്കിന് ശിഷ്യരെ സമ്പാദിക്കാനും ഒക്കെ സാധിച്ചത് ഭഗവാന്റെ ആ കൃപ അല്ലെ. ഭഗവാൻ അദ്ദേഹത്തെ ശാക്തീകരിക്കുകയാണ് ചെയ്തത്. അംബരീഷ് മഹാരാജാവ് അല്ലെ, രാജ ചുമതലകളൊക്കെ ഉണ്ടായിട്ടും എല്ലാ നവധാ ഭക്തി സാധനകളും അനുഷ്ഠിച്ചു കൊണ്ടിരുന്നു അല്ലെ. സവൈ മനകൃഷ്ണ പദാരവിന്ദയോർ വജാംസി വൈകുണ്ഠ ഗുണാനുവർണനെ കരൗ ഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത തത്കഥോദയെ. എല്ലാ അവയവങ്ങളെ കൊണ്ടും അല്ലെ, വാക്കുകൊണ്ട് ഭഗവാന്റെ ഗുണങ്ങൾ വർണ്ണിച്ചു, കൈകൊണ്ട് മന്ദിരങ്ങള് അമ്പലങ്ങള് ശുദ്ധിയാക്കി അല്ലെ, ഭഗവാന്റെ കഥകൾ കേട്ടു. അങ്ങനെ എല്ലാ തരത്തിലും അംബരീഷോ മഹാഭാഗ സപ്തദ്വീപവതീം മഹീം എന്നാണ്. സപ്തദ്വീപുകളുടെയും അധിപതിയായിരുന്നു. എത്രയോ ചുമതലകൾ ഉണ്ടായിട്ടും നിത്യവും ഭഗവത് സേവനത്തിൽ നിരതനായ അദ്ദേഹത്തിന് ദുർവാസ മഹർഷിക്ക് പോലും അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല അല്ലെ. അപ്പൊ നമ്മള് ഭക്തന്മാരോട് ഒന്നും നമുക്ക് അസൂയ ഉണ്ടാവരുത്. അസൂയ തോന്നിയാൽ നമ്മള് താഴ്ന്നു പോകുകയാണ്, അധപ്പതിച്ചു പോകും. ഇപ്പൊ ഗോപാല ചപല എന്നൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു ശ്രീവാസ് ഠാക്കൂറിന്റെ കാലത്ത്. അദ്ദേഹത്തിനോട് അസൂയയാണ് ഗോപാല ചപലയ്ക്ക്. രാത്രി ചൈതന്യ മഹാപ്രഭു ശ്രീവാസ് ഠാക്കൂർ കൂടെ കീർത്തനം നാമം ചൊല്ലുമ്പോൾ ഈ ഗോപാല ചപല എന്നുള്ള വ്യക്തി ദുർഗാരാധന നടത്തുകയാണ് എന്നുള്ള രീതിയിൽ മദ്യം മാംസം ഒക്കെ അവിടെ പുറത്ത് കൊണ്ടുവെക്കും.
അങ്ങനെ അതൊരു വലിയ അപരാധമല്ലേ? കുഷ്ഠരോഗം ബാധിച്ചിട്ട് അദ്ദേഹം ഗ്രാമം ഉപേക്ഷിച്ച് ഗംഗാതീരത്ത് ചെന്നിരിക്കേണ്ടി വന്നു. അങ്ങനെ മഹാപ്രഭുവിനെ കണ്ടു അവിടെ. അപ്പോ എന്നോട് കരുണ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ മഹാപ്രഭു പറഞ്ഞു, നീ പാപിയാണ്, നീ വൈഷ്ണവ അപരാധം ചെയ്തു, കോടി ജന്മം നരകജീവിതം കിട്ടും എന്ന് പറഞ്ഞു. പക്ഷേ ശ്രീവാസ് ഠാക്കൂർ പറഞ്ഞു, അല്ല, ഇനി അദ്ദേഹത്തോട് ക്ഷമിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഉയർത്താണ്. അപ്പൊ ശ്രീവാസ് ഠാക്കൂറിനെ നശിപ്പിക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ശ്രമിച്ചതാണ്. അപ്പൊ പ്രഭുപാദിനെ ഈ കൃഷ്ണൻ ശാക്തീകരിച്ചതിനാലാണ് അല്ലേ ലോകം മുഴുവനും പ്രചാരം ചെയ്യാനായത്. അപ്പൊ നമ്മളെ ആത്മീയ ആചാര്യനെ ഉപദേശിക്കാനൊന്നും ആർക്കും അധികാരമില്ല എന്ന് നമ്മൾ അറിയണം. കുടുംബപരമോ ശാരീരികപരമോ സൗന്ദര്യപരമോ ഒന്നും നോക്കിയിട്ടല്ല ഒരു ഭക്തനെ വിലയിരുത്തേണ്ടത്. നിത്യാനന്ദ ഗോസ്വാമി വംശം എന്ന് പറഞ്ഞാൽ താഴ്ന്ന വംശത്തിന് ക്ഷേത്ര ദർശനം അരുത് എന്ന് പറയണ ഒരു കൂട്ടരായിരുന്നു. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എല്ലാ മതക്കാരെയും ഭക്തിയുത സേവനത്തിലേക്ക് എടുക്കും. സിംഹഗുരുവാണ് അദ്ദേഹം, അല്ലേ? അപ്പൊ നിത്യാനന്ദ വംശം എന്ന് അവര് സ്വയം നിത്യാനന്ദ കുടുംബത്തിലുള്ളവരാന്ന് പറഞ്ഞിട്ട് നിത്യാനന്ദ വംശം ഞങ്ങളുടെയാണ് എന്ന് പ്രചരിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോ നമ്മൾ എന്താ ഇപ്പൊ ഇതിന്ന് മനസ്സിലാക്കിയേ? ആത്മീയ ഗുരുവിനെ ശിഷ്യൻ ഒരിക്കലും ഉപദേശിക്കരുത്. അത് അപരാധാണ്, വലിയ അപരാധാണ്. ഇവിടെ എന്താ പറയണേ? ഒരാൾ യഥാർത്ഥത്തിൽ ഭക്തനാണെങ്കിൽ അയാൾക്ക് മറ്റൊരു ഭക്തനെ പൂർണ്ണമായി കാണാൻ കഴിയില്ല. ശുദ്ധഭക്തന്റെ ശരീര വൈകല്യങ്ങളെ ആരും വിമർശിക്കേണ്ടതില്ല. അത്തരം വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ അവ അവഗണിക്കണം. ഒരു വൈഷ്ണവന്റെ ശാരീരിക വൈകല്യങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ വൈഷ്ണവന്റെ പാദപത്മങ്ങളിൽ നിന്ന് നാം ഒരു അപരാധം ചെയ്യുകയാണെന്ന് മനസ്സിലാക്കണം. മതയാനയെ പോലെ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മത ഇളകിയ ആനയ്ക്ക് ഒരു വലിയ ദുരന്തം തന്നെ സൃഷ്ടിക്കാൻ സാധിക്കും, അല്ലേ? അപ്പോ പ്രത്യേകിച്ച് മനോഹരമായിട്ടുള്ള പൂന്തോട്ടത്തിൽ പ്രവേശിച്ചാൽ എന്താ അല്ലേ ഒരു മതയാന എല്ലാം തലകീഴാക്കി ഇടും. ഇസ്കോൺ ഭക്തരെ ഭൗതിക വീക്ഷണ കോണിൽ നിന്ന് വീക്ഷിക്കാവുന്ന വഴികൾ ഡിസ്കസ് ചെയ്യുക. വിശ്വാസികളെ ഭൗതിക വീക്ഷണ കോണിൽ നിന്ന് വീക്ഷിക്കുന്നതിന്റെ അനന്തരഫലങ്ങള്, അത്തരം കാഴ്ചകൾ ഒഴിവാക്കാൻ കഴിയുന്ന വഴികള്. ഒരു ശാക്തീകരിക്കപ്പെട്ട വൈഷ്ണവനുമായി ഇടപെടുന്നു. അധികാരമുള്ള ഒരു വൈഷ്ണവനെ ഉപദേശിക്കാൻ ശ്രമിക്കുന്നത് അവനെ തിരുത്താൻ ശ്രമിക്കുന്നതോ കുറ്റകരമാണ്. 5-6 മനസ്സിലാക്കേണ്ടത് പ്രസക്തമായ സംസ്കൃത പദങ്ങളെ പരാമർശിക്കുന്ന ഭക്തരുടെ 3 വിഭാഗങ്ങൾ നമുക്കറിയാം. പ്രസക്തമായ സംസ്കൃത പദങ്ങൾ പരാമർശിക്കുന്ന ദേഖിന പ്രക്രിയ. ശാക്തീകരിക്കപ്പെട്ട വൈഷ്ണവൻ എന്ന പദം വിശദീകരിക്കുക. അതൊക്കെ അറിയാം അല്ലേ? ശ്രീല പ്രഭുപാദ് അല്ലേ ഇത്രയും പ്രായമായിട്ടും ന്യൂയോർക്കിൽ ചെന്നിട്ട് എത്ര വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു ഭഗവാൻ ശാക്തീകരിച്ചത് കൊണ്ട്. അപ്പൊ അത്രയാണ് ഇന്നത്തെ ക്ലാസ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ,